നമസ്കാരം. സഭാ വാർത്തകൾ വായിക്കുന്നത് അൽഫോൻസ ജമോൻ. ആദ്യം പ്രധാന വാർത്തകൾ. ആർച്ച് ബിഷപ്പ് വയലുങ്കൽ ട്യൂണീഷ്യയിലെ വത്തിക്കാൻ സ്ഥാനപതി. മർത്തയുടെയും മറിയത്തിന്റെയും ലാസറിന്റെയും തിരുനാളുകൾ സഭാ കലണ്ടറിൽ ഉൾപ്പെടുത്തി. മാതാപിതാക്കൾ മികച്ച മാതൃകയാകണം. മാർ ജേക്കബ് മനന്തോടത്ത്. ഈശോയുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒപ്പം എല്ലാ വയോധികരെയും ഓർമ്മിക്കാൻ ഒരു ദിനം. ഡൗൺ സിൻഡ്രോത്തിന് കാരണം കണ്ടുപിടിച്ച ഡോക്ടർക്ക് ധന്യൻ പദവി. വാർത്തകൾ വിശദമായി. ആർച്ച് ബിഷപ്പ് വയലുങ്കൽ ട്യൂണീഷ്യയിലെ വത്തിക്കാൻ സ്ഥാനപതി. കോട്ടയം അതിരൂപത അംഗമായ ആർച്ച് ബിഷപ്പ് മാർ കുര്യൻ വയലുങ്കലെ ആഫ്രിക്കൻ രാജ്യമായ ട്യൂണീഷ്യയിലെ അപ്പസ്തോലിക ന്യൂൻഷോയായി ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചു. മർത്തയുടെയും മറിയത്തിന്റെയും ലാസറിന്റെയും തിരുനാളുകൾ സഭാ കലണ്ടറിൽ ഉൾപ്പെടുത്തി. ജൂലൈ 29 ലാസറിന്റെയും മർത്തയുടെയും മറിയത്തിന്റെയും ഓർമ്മ ദിനമായി കത്തോലിക്ക സഭ ആചരിക്കും. 3 സഹോദരങ്ങളുടെയും തിരുനാളുകൾ ഫ്രാൻസിസ് മാർപ്പാപ്പ സഭാ കലണ്ടറിൽ ഉൾപ്പെടുത്തിയതായി ആരാധനയ്ക്കുള്ള വത്തിക്കാൻ തിരുസംഘത്തിന്റെ ഉത്തരവിൽ പറയുന്നു. മാതാപിതാക്കൾ മികച്ച മാതൃകയാകണം. മാർ ജേക്കബ് മനന്തോടത്ത്. മാതാപിതാക്കൾ കുടുംബത്തിലും പൊതുസമൂഹത്തിലും മക്കൾക്ക് നല്ല മാതൃകയാകണം. പാലക്കാട് രൂപത അധ്യക്ഷൻ മാർ ജേക്കബ് മനന്തോടത്ത്. മണ്ണാർക്കാട് പെരുമ്പടാരി ഹോളി സ്പിരിറ്റ് ഫൊറോണ ഇടവകയിൽ സഭയുടെ കാനൻ നിയമം അനുസരിച്ചുള്ള ഔദ്യോഗിക സന്ദർശന വേളയിൽ ആണ് പറഞ്ഞത്. മാതാപിതാക്കൾ മികച്ച മാതൃകയാകണം. മാർ ജേക്കബ് മനന്തോടത്ത്. മാതാപിതാക്കൾ കുടുംബത്തിലും പൊതുസമൂഹത്തിലും മക്കൾക്ക് നല്ല മാതൃകയാകണം. പാലക്കാട് രൂപത അധ്യക്ഷൻ മാർ ജേക്കബ് മനന്തോടത്ത്. മണ്ണാർക്കാട് പെരുമ്പടാരി ഹോളി സ്പിരിറ്റ് ഫൊറോണ ഇടവകയിൽ സഭയുടെ കാനൻ നിയമം അനുസരിച്ചുള്ള ഔദ്യോഗിക സന്ദർശന വേളയിൽ ആണ് പറഞ്ഞത്. ഈശോയുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒപ്പം എല്ലാ വയോധികരെയും ഓർമ്മിക്കാൻ ഒരു ദിനം. ജൂലൈ അവസാന ഞായറാഴ്ച മുത്തശ്ശി മുത്തശ്ശന്മാരെയും വയോധികരെയും ആദരിക്കുവാനുള്ള അന്താരാഷ്ട്ര ദിനമായി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ഈശോയുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒപ്പം എല്ലാ വയോധികരെയും ഓർമ്മിക്കാൻ ഒരു ദിനം. ജൂലൈ അവസാന ഞായറാഴ്ച മുത്തശ്ശി മുത്തശ്ശന്മാരെയും വയോധികരെയും ആദരിക്കുവാനുള്ള അന്താരാഷ്ട്ര ദിനമായി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ഈശോയുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒപ്പം എല്ലാ വയോധികരെയും ഓർമ്മിക്കാൻ ഒരു ദിനം. ഡൗൺ സിൻഡ്രോത്തിന് കാരണം കണ്ടുപിടിച്ച ഫ്രഞ്ച് ഡോക്ടറും ജനിതക ശാസ്ത്രജ്ഞനും പ്രോ ലൈഫ് പ്രവർത്തകനുമായ ജെറോം ലെഷൂറിന്റെ വിരോചിത പുണ്യങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ചു. ഇതോടുകൂടി ഡോക്ടർ ലെഷൂറിന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിലേക്കുള്ള നടപടി ഒരു പടി കൂടി കടന്നിരിക്കുകയാണ്. ഡൗൺ സിൻഡ്രോത്തിന് കാരണം കണ്ടുപിടിച്ച ഡോക്ടർക്ക് ധന്യൻ പദവി. ഡൗൺ സിൻഡ്രോത്തിന് കാരണം കണ്ടുപിടിച്ച ഫ്രഞ്ച് ഡോക്ടറും ജനിതക ശാസ്ത്രജ്ഞനും പ്രോ ലൈഫ് പ്രവർത്തകനുമായ ജെറോം ലെഷൂറിന്റെ വിരോചിത പുണ്യങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ചു. ഇതോടുകൂടി ഡോക്ടർ ലെഷൂറിന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിലേക്കുള്ള നടപടി ഒരു പടി കൂടി കടന്നിരിക്കുകയാണ്. ഡൗൺ സിൻഡ്രോത്തിന് കാരണം കണ്ടുപിടിച്ച ഡോക്ടർക്ക് ധന്യൻ പദവി. ഡൗൺ സിൻഡ്രോത്തിന് കാരണം കണ്ടുപിടിച്ച ഫ്രഞ്ച് ഡോക്ടറും ജനിതക ശാസ്ത്രജ്ഞനും പ്രോ ലൈഫ് പ്രവർത്തകനുമായ ജെറോം ലെഷൂറിന്റെ വിരോചിത പുണ്യങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ചു. ഇതോടുകൂടി ഡോക്ടർ ലെഷൂറിന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിലേക്കുള്ള നടപടി ഒരു പടി കൂടി കടന്നിരിക്കുകയാണ്. ഇടവക വാർത്തകൾ ചുരുക്കത്തിൽ. തിങ്കളാഴ്ച ആഘോഷമായി വിഭൂതി ആചരിച്ചു. ഈ വെള്ളിയാഴ്ചയും മാതൃദീപ്തി അംഗങ്ങൾ അഖണ്ഡ ജപമാല നടത്തി. ഈ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.